വയനാടിന് പിറകെ പാലക്കാട്ടെയും മലപ്പുറത്തെയും വിവിധയിടങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്നും പ്രകമ്പനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ. മണ്ണാർക്കാട് അലനല്ലൂരിലും ഒറ്റപ്പാലത്തെ 3 പഞ്ചായത്തുകളിലും ഉഗ്ര ശബ്ദത്തോടെയുള്ള പ്രകമ്പനം അനുഭവപ്പെട്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. മലപ്പുറത്ത് VK പടിയിലും എടപ്പാളിലുമാണ് പ്രകമ്പനം അനുഭവപ്പെട്ടത്. ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷമാണ് പാലക്കാട്ടെയും മലപ്പുറത്തെയും വിവിധയിടങ്ങളിൽ പ്രകമ്പനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചത്. പാലക്കാട് അലനല്ലൂർ പഞ്ചായത്ത് പരിധിയിൽ കഞ്ഞിക്കുളത്ത് പ്രകമ്പനം അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ അധികൃതരെ അറിയിച്ചു. ഒറ്റപ്പാലത്ത് അനങ്ങന്മലയുടെ താഴ്വാരത്ത് തൃക്കടിരി, അനങ്ങനടി, ചളവറ പഞ്ചായത്തുകളുടെ വിവിധയിടങ്ങളിൽ ഉഗ്രശബ്ദത്തോടെയുള്ള പ്രകമ്പനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറയുന്നു. ഉള്ളിലാണ് സംഭവം ഉണ്ടായത്. അത് ഏത് ഭാഗത്തുനിന്നാണെന്ന് ഒരു വ്യക്തതയില്ലാത്തൊരു സൗണ്ടാണ് വന്നത്. വടക്കുന്നാണോ പടിഞ്ഞാറുന്നാണോ കേട്ടത് അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു കുലുക്കം പോലെ ഒരു സൗണ്ട്, ഒരു മുഴക്കം, അങ്ങനത്തെ ഒരു സൗണ്ടാണ് കേട്ടത്. അതൊരു തുടരായിട്ട് 2-3 സൗണ്ടാണ് കേട്ടത്. നോക്കുമ്പോൾ 3-4 പേരോട് വെച്ചപ്പോൾ എല്ലാവരും കേട്ടവരുണ്ട്. ഒരു ഇടിമുഴക്കത്തോടുള്ളൊരു ഉഗ്ര ശബ്ദം കേൾക്കുകയും ജനലുകളൊക്കെ ഒന്ന് ഷെയ്ക്കലോ ഇളകുന്ന പോലെ അനുഭവപ്പെടുകയും ചെയ്തു. നാട്ടുകാർ നൽകിയ വിവരപ്രകാരം പ്രദേശത്ത് ജിയോളജി, റവന്യൂ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ടെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അലനല്ലൂർ, ചളവറ, അനങ്ങനടി പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാർ അറിയിച്ചു. അതേസമയം മലപ്പുറത്തെ VK പടിയിലും എടപ്പാളിലും പരിസര പ്രദേശങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ അറിയിച്ചു. വലിയ ശബ്ദവും ഭൂമിക്ക് വിറയലും ഉണ്ടായിരുന്നതായാണ് നാട്ടുകാർ ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. രാവിലെ ഒരു 10-10:15 സമയത്താണ് പെട്ടെന്നൊരു ശബ്ദം, നല്ലൊരു മുഴക്കായിട്ടുള്ള ശബ്ദമായിട്ട് കേട്ടത്. ഞാൻ വിചാരിച്ചു വീടിന്റെ ടെറസിന്റെ മേലെ എന്തോ വന്ന് വീണ പോലെ ഉള്ള ഒരു സൗണ്ട്. അത്രയും ഭയങ്കര ശബ്ദത്തിലായിരുന്നു അത് കേട്ടത്. അതിന്റെ കൂടെ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടായിരുന്നു. നമ്മളത് അത്ര അങ്ങോട്ട് കാര്യമാക്കിയില്ല, എന്താണെന്ന് മനസ്സിലായില്ല. അതിനെല്ലാ വീട്ടുകാരുടെ അടുത്തും ചോദിച്ചപ്പോഴും അത് അവർക്കെല്ലാം അനുഭവപ്പെട്ടിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, പാലക്കാട്.